ലക്ഷക്കണക്കിന് ആളുകളാണ് അറിവിൻ നിലാവ്, മദനീയം തുടങ്ങിയ ഓൺലൈൻ മജ്‌ലിസുകളിൽ ദിവസേന പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ചില വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, അത്തരം സംരംഭങ്ങൾ മുഖേന സമൂഹത്തിലുണ്ടായ നേട്ടങ്ങളെ പാടെ തിരസ്കരിക്കുന്നതും പുച്ഛിച്ചു തള്ളുന്നതും അത്ര നല്ലതല്ല. ഇശാമഗ്‌രിബിന്റെ ഇടയിലും മറ്റു സമയങ്ങളിലും സീരിയലുകളും കോമഡികളും കണ്ട് ആസ്വദിച്ച് നേരം കളഞ്ഞിരുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് അതിൽ നിന്നെല്ലാം പൂർണ്ണമായോ ഭാഗികമായോ മാറി നിൽക്കാൻ പ്രസ്തുത പരിപാടികൾ നിമിത്തമായിട്ടുണ്ടെന്ന് പച്ചയായ യാഥാർത്ഥ്യമാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ സ്വലാത്ത് ചൊല്ലാനും ആദരിക്കപ്പെടുന്ന രാവുകളിലും ദിവസങ്ങളിലും സുഹൃതങ്ങളേറെ ചെയ്യാനും വഴിയൊരുക്കിയവർ എന്ന നിലയിൽ അതിന്റെ അണിയറ പ്രവർത്തകർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. വിമർശനം ജീവിതചര്യയാക്കിയവരെ കൊണ്ടുള്ള സുഹൃതങ്ങൾ മുടങ്ങുക എന്നതല്ലാതെ ഈ ഉമ്മത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്? ആകർഷണീയതയും ശഹ്വത്തും നേരിട്ട് പ്രസംഗം കേൾക്കുമ്പോഴും ഇവരല്ലാത്ത ആളുകളെ കാണുമ്പോഴും ഉണ്ടാവാൻ ചാൻസ് ഇല്ലേ? അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പുറത്തു നടക്കുന്ന വഅദ് മജ്‌ലിസുകളിലെ വനിതകൾക്കിടയിലും ഉസ്താദിന്റെ പീഡത്തിനുമിടയിൽ മറകളെക്കുറിച്ച് ഇതുവരെ ആരും ശഹ്വത്തോ മറ്റോ ആരോപിച്ചിട്ടില്ല എന്നത് ഒരു രസകരമായ സംഗതിയാണ്. വിമർശനത്തിന്റെ മുനയുമായി വരുന്നവരുടെ സംസാരങ്ങളിലും പോസ്റ്റുകളിലും അസൂയയുടെ നേരിയ ഗന്ധവും ഇല്ലാതില്ല. ആലിമീങ്ങൾക്ക് ആലിമീങ്ങളോട് തന്നെ അസദ് വരാൻ വകുപ്പേറെയുണ്ടെന്ന് ചരിത്രവും വർത്തമാനവും നമ്മെ നന്നായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇമാം ഗസാലിയുടെ അതേക്കുറിച്ചുള്ള രചനകളും ഗൗരവപ്പെടുത്തലുകളും സുവിധമാണല്ലോ. ഏറ്റവും അപകടം നിറഞ്ഞ വിഷയമാണ് ആലിമീങ്ങൾക്കിടയിലെ ഹസദ് എന്നോർക്കുന്നത് നന്നായിരിക്കും. ഹദ്ദാദ് റാത്തീബും മൗലീദുകളും റാത്തീബുകളും ഖസീദുകളും തവസ്സുൽ ബൈത്തുകളും അറിയാതെ പോലും ചൊല്ലി നോക്കാത്തവർ ഇന്ന് പരാമർശിക്കപ്പെട്ട നന്മകളുടെ യാത്രികരായി മാറിയിട്ടുണ്ട്. നിഷിദ്ധമായ ചിന്തകളിലേക്ക്, ആഭാസങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടണം. അതിനൊരു എതിരുമില്ല. നടത്തുന്ന ആളുകളോട് ഈ വിഷയം സദുദ്ദേശത്തോടെ ഉണർത്താനും സാധിക്കണം. നല്ല ഉദ്ദേശത്തോടെയാണ് അവർ അത് നടത്തുന്നതെങ്കിൽ ലക്ഷക്കണക്കിന് വിശ്വാസികൾ ബഹുഭൂരിപക്ഷം പങ്കെടുക്കുന്നതെങ്കിൽ നന്മയുടെ വഴിയിൽ മുടക്കിയാവാനും ഖുർആൻ ആക്ഷേപിച്ച പാരവെപ്പുകാരനാവാനും നിൽക്കണോ നാം? മലയാളികളിൽ ചിലർക്കെങ്കിലും ഉള്ളൊരു കുഴപ്പമാണ് ഒരാളും വളരുന്നത് കണ്ടുകൂടാ എന്നത്. ഒരാൾ നല്ല വസ്ത്രം ധരിക്കുന്നതിനോ സൗന്ദര്യത്തോടെ നടക്കുന്നതിനോ മതത്തിൽ വല്ല പ്രശ്നവുമുണ്ടോ? അഹങ്കാരം ഉള്ളവൻ സ്വർഗത്തിൽ കടക്കില്ലെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയപ്പോൾ ഒരാൾ നല്ല ഡ്രസ്സും ചെരുപ്പും ധരിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചു. അവിടുത്തെ മറുപടി, അള്ളാഹു സൗന്ദര്യം ഇഷ്ടപ്പെടുന്നു. അഹങ്കാരം എന്നാൽ സത്യനിഷേധവും ജനങ്ങളെ അവഗണിക്കലുമാണ് എന്നായിരുന്നില്ലേ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിന്റെ സാരാംശമെന്ന് ജ്ഞാനി പറഞ്ഞത്? ഒറ്റവാക്കിൽ ഈ വക വിമർശനങ്ങളൊക്കെ ഒതുക്കി പറഞ്ഞാൽ കണ്ണുകടി എന്നാണ് പറയുക. വൽഹാസിൽ വിമർശിക്കുന്നവരോടൊപ്പം നന്മ കൂടി കാണാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. മുഴുവൻ പ്രവർത്തനങ്ങളിലും ഇഖ്ലാസ് നൽകട്ടെ. സലീമായ ഹൃദയം റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സ്നേഹത്തോടെ മുഹമ്മദ് ഷഫീഖ് അന്നഹരി, ഓമച്ചപ്പുഴ എന്നിവരുടെ കുറിപ്പാണ് വായിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചെയ്യാനും നല്ലത് ചിന്തിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.